ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ കിച്ചൺ. ഇന്ന് ഞാൻ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ മുട്ട വറുത്തിട്ടോ അല്ലെങ്കിൽ ബുൾസയാക്കിയിട്ടോ ഒന്നും അല്ല ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. നമ്മൾ മുട്ട തിളപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു സാൻഡ്വിച്ച് ആണ്. ഇതിനെ നമ്മൾ പോച്ച്ഡ് എഗ് സാൻഡ്വിച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനോ ഇല്ലെങ്കിൽ ഒരു ചെറിയ കുഴിയുള്ള ഒരു പാത്രമായാലും മതി. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇത് തിളച്ച് കിട്ടും. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുട്ട ഇതുപോലെ പൊട്ടിച്ചൊരു ബൗളിലേക്ക് ആക്കിയിട്ട് ഒന്ന് മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി ഫ്ലെയിം ഒത്തിരി കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ലെവലിൽ വയ്ക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഒത്തിരി നന്നായിട്ട് ഇങ്ങനെ തിളച്ചിട്ട് മുട്ടയൊക്കെ അങ്ങോട്ട് വേഗം അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ച് ബൗളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിന് ഇടക്ക് വെച്ച് വേവിച്ചെടുക്കുക. ഒത്തിരി വെള്ളം ഒത്തിരി നന്നായിട്ട് ഇങ്ങനെ കിടന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടയൊക്കെ ഫുള്ള് സെപ്പറേറ്റ് ആയി പോകും. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു 3 മിനിറ്റ് അതൊരു കറക്റ്റ് ടൈമാണ്. നല്ല മുട്ടയുടെ മഞ്ഞയൊക്കെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് വരെയൊക്കെ വേവിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു സ്ട്രെയിനറിൽ എടുത്തിട്ട് ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ച് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 2 സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഹോൾ വീറ്റിൻ്റെ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് ബ്രെഡ് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തൊരു സ്ലൈസ് കൂടി എടുത്തിട്ട് അതിലേക്കും കുറച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ മുട്ട കൂടി വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഞാൻ അടുത്ത സാൻഡ്വിച്ച് കൂടി റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് ബട്ടർ ഇതുപോലെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ അങ്ങ് മെൽറ്റായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സാൻഡ്വിച്ച് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡിയാണ്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടോ, മുട്ടയുടെ മഞ്ഞയൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടമായവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്നവർ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. താങ്ക് യു.